ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരു കുഞ്ഞു ബിസ്ക്കറ്റ് ഇല്ലേ, യെല്ലോ കളറിൽ, അതിനെന്താ പറയുക, മുട്ട ബിസ്ക്കറ്റ് എന്നോ കുഞ്ഞു ബിസ്ക്കറ്റ് എന്നോ എന്തൊക്കെയോ പറയും. അപ്പോൾ ആ ഒരു കുഞ്ഞു ബിസ്ക്കറ്റ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ക്ലീനായ ബൗളിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ബേക്കിംഗ് പൗഡറാണ് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറിനെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അതിന് പകരമായിട്ട് ബേക്കിംഗ് സോഡയൊന്നും ചേർത്താൽ ശരിയാവില്ല. പിന്നെ ഒരു പിഞ്ച് ഉപ്പും, പിന്നെ അതുപോലെ തന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുന്നുണ്ടേ. അതിനുശേഷം നല്ല വേറൊരു ക്ലീനായ ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് പാത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാത്ത നല്ല ക്ലീനായിട്ടുള്ള ബൗൾ തന്നെ എടുക്കുക. ഇതിനുവേണ്ടി ഞാനൊരു രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് മുട്ടയുടെ അളവും അതുപോലെ തന്നെ എടുത്ത മൈദമാവിൻ്റെ അളവും എല്ലാം കൂട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ആ മുട്ടയുടെ ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. മുഴുവനായിട്ടുള്ള പഞ്ചസാര കാൽക്കപ്പല്ല, പൊടിച്ചതിന് ശേഷം അളന്നിട്ട് ഒരു കാൽ കപ്പ് അളവിൽ അളന്നെടുത്തിട്ടാണ് ഉള്ളത്. അത് പൊടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മുട്ടയിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് പൊടിച്ചെടുത്തുന്നേ ഉള്ളൂ. നന്നായിട്ട് തന്നെ ആ മുട്ടയും പഞ്ചസാരയും എല്ലാം ഒന്ന് ജോയിൻ്റ് ആവുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, ആ പൊടികളൊക്കെ അത് ഈ മുട്ടയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. കാരണം ആ ഒരു മുട്ടയും ഈ മൈദപ്പൊടിയൊക്കെ ഒന്ന് ജോയിൻ്റായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യും. ഇത് കട്ട പിടിക്കുന്ന പോലെയൊക്കെ തോന്നും. നിങ്ങൾ ബേജാറാവണ്ട. കുറച്ച് നന്നായി നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കുന്ന സമയത്ത് തന്നെ അത് നല്ല നമുക്ക് ആവശ്യം എങ്ങനെയാണോ നമുക്ക് വേണ്ടത് ആ ഒരു പാകത്തിന് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ക്ഷമയോട് കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറേ നേരം ഒന്ന് ക്ഷമയോടെ ഇളക്കി എടുക്കുമ്പോൾ തന്നെ നല്ല ഒരു പാകത്തിനുള്ള മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എന്താ പറയുക, പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ, അതായത് ഇതുപോലത്തെ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു തെറ്റത്തെ ഭാഗമില്ലേ, അവിടെ നിന്ന് നമ്മൾ കേക്കിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ എടുക്കുന്നില്ല, അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തേ കൂടി നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സാധാരണ നമ്മൾ കേക്കിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് പോലെ ആക്കിയിട്ടെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതെല്ലാം നിങ്ങളെടുത്ത് ഇതുപോലെ സോസിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ ഇതൊഴിച്ചു കൊടുത്തിട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ സോസ് ബോട്ടിലാണ്, അതാണ് കുറച്ചും കൂടി നമുക്ക് എളുപ്പം, വെറുതെ കവറിലൊന്നും ഇട്ടിട്ട് എടുക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ബോട്ടിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ കലക്കി വെച്ചിട്ടുള്ള ഈ മിശ്രിതം ഈ ബോട്ടിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ തേച്ച് ഒന്നിച്ചു തന്നെ തേച്ച് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ടല്ലേ ചെയ്യുക, അപ്പോൾ ഒരുപാടാവുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു പകുതി വരെ ആദ്യം ഒഴിച്ചിട്ട് നമ്മൾ ഒരു ട്രിപ്പ് ചുട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ വീണ്ടും ബാക്കി ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ദാ അതിൻ്റെ അടപ്പൊക്കെ നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്തിട്ട് അടച്ച് വെക്കണേ. പിന്നെ ഞാനിതാ ഇതുപോലൊരു
പാനിലാണ് ചുട്ടെടുക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ പരന്ന സോസ് പാൻ ഇല്ലെങ്കിൽ ഇതേപോലത്തെ പാൻ ഉണ്ടാവുമല്ലോ, നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള എല്ലാ സൈഡിലും ഇങ്ങനെ കവറിങ് ആയിട്ട് വരുന്നത്, ആ പാനാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഒരേ സമയം തന്നെ കുറേ ചുട്ടെടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള വലിയ പരന്ന പാനാട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ തന്നെ, ഇപ്പോൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ നോർമലി തട്ടിമ്മൽ വെച്ചിട്ട് തന്നെ കത്തിയൊന്നും കത്തിക്കാതെ ഇതിൻ്റെ മീതെ ഇതേപോലെ ചെറിയ ചെറിയതാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ ഡോട്ട് ടു ഡോട്ട് ആയിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്നിൽ നിന്നും വേറൊന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് വലിക്കരുത്, നേരെ മുകളിലേക്ക് എടുത്തിട്ട് വേണം അടുത്തത് ഒഴിക്കാൻ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ ഒന്നും ആവില്ല, നമുക്ക് ശരിക്ക് ഇതാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ എൻ്റേത് കാണുന്നില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും കുറച്ച് ചെറുത് കുറച്ച് വലുത് അങ്ങനെയൊക്കെയാണ്. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതൊന്നും ഇത്ര ഇത്ര അളവിൽ തന്നെ വേണം അങ്ങനെയൊന്നുമില്ലല്ലോ. പിന്നെ കുഞ്ഞു കുഞ്ഞാക്കുമ്പോഴായിരിക്കും എല്ലാം സെയിം ആയിട്ട് ഒരേ അളവിൽ വരുമ്പോഴായിരിക്കും കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവുക, അത്രയേ ഉള്ളൂ, ബാക്കിയൊന്നിലും കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഇതുപോലെ മൊത്തത്തിലിങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ നമ്മുടെ പാനിൽ എത്രത്തോളം സ്ഥലമുണ്ടോ അതിനനുസരിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് നേരെ നമുക്ക് ഗ്യാസ് അടുപ്പുമ്പിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ നിങ്ങളുടെ പാനിൽ എത്രത്തോളം ഇതിങ്ങനെ ആക്കാൻ പറ്റുമോ അത്രത്തോളം ആക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുൻപ് ഇതാ അതിൻ്റെ അടിയിലായിട്ട് ഒരു അലൂമിനിയത്തിൻ്റെ ഒരു മൂടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ ചെയ്യുന്നില്ല, ഡയറക്റ്റ് തീ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്താ മേലെ ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നതും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മൂടിയുടെ അളവിനനുസരിച്ചിട്ടാണ് പുറത്ത് കുറച്ച് സ്ഥലം ഒഴിവാക്കിയത്. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കൈകൊണ്ടിങ്ങനെ തട്ടി നോക്കുവാണ് കേട്ടോ, ചൂടുണ്ട് ശ്രദ്ധിക്കണേ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാം ഒന്ന് തൊട്ട് നോക്കിയെന്നേ ഉള്ളൂ, എന്നാലും നല്ല ചൂടൊക്കെ ഉണ്ട്, നമ്മൾ തീയിൽ വെച്ചതല്ലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ എന്താ പറയുക ബേക്കറിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ സെയിം ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിഭാഗമൊക്കെ കണ്ടോ, കുറച്ചൊരു ബ്രൗണിഷ് കളറായിട്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിതെല്ലാം ഒന്നിങ്ങനെ പാനിൽ നിന്നും മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേ സെയിം അളവിൽ തന്നെ കുറച്ച് മാത്രം, ഇതേപോലെ എനിക്ക് 2 പ്രാവശ്യം ചുട്ടെടുക്കാനുള്ള അത്രയും മാവാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്, 2 മുട്ടക്ക് കളക്കിയെടുത്തപ്പോൾ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എത്രയാണോ വേണ്ടത് ആദ്യം കുറച്ച് ഇതേപോലെ ചെയ്ത് നോക്കുക, 1 കപ്പിനോ അല്ലെങ്കിൽ 1/2 കപ്പിനോ ഒറ്റൊരു മുട്ടക്ക് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്ത് നോക്കാമല്ലോ. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൽ ചേർക്കുന്ന വാനില എസൻസിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി, കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാ കണ്ട നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചു നോക്കുന്ന സമയത്ത് ഒരു കുതിർന്ന പോലെയാണ് കേട്ടോ ഉണ്ടാവുക, അത് അത്രയും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടൂല. ഞാനിപ്പോൾ ചൂടോട് കൂടി ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചിരുതാ, കണ്ടില്ലേ, ഒരു നമുക്കിങ്ങനെ പൊട്ടിക്കുമ്പം പൊട്ടാത്ത പോലെ തോന്നും, ഒരു ഇങ്ങനെ പുതിർന്ന സാധനമൊക്കെ ഉണ്ടാവില്ലേ അതുപോലെ തോന്നും, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ട് വരും, അത് നല്ലോണം ചൂടാറിയാൽ മാത്രമേ ക്രിസ്പി ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.